ബ്ലെൻഡറിൽ എങ്ങനെ ഒരു ആർച്ച് ഈസിയായി ചെയ്തെടുക്കാം? ഒരു ക്യൂബ് സെലക്ട് ചെയ്യുക, അതിനെ നീളത്തിൽ സ്കെയിൽ ചെയ്യുക. എഡിറ്റ് മോഡിൽ വന്ന് ക്യൂബിന്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് എടുക്കുക. 2 ക്യൂബിന്റെയും മുകളിലത്തെ ഫേസുകൾ സെലക്ട് ചെയ്ത് ബ്രിഡ്ജ് എഡ്ജ് ലൂപ്സ് കൊടുക്കുക. അതിന്റെ സെറ്റിംഗ്സിൽ വന്ന് ഇന്റർപോളേഷൻ ബ്ലെൻഡ് സർഫസ് എന്ന് ആക്കുക. നമ്പർ ഓഫ് കട്ട്സ് 15 കൊടുക്കുക. സ്മൂത്ത്നെസ് ഉപയോഗിച്ച് ആവശ്യാനുസരണം ചെറുതാക്കുക. 2 ക്യൂബിനും 5 കട്ട്സ് വീതം കൊടുക്കുക. എഡിറ്റ് മോഡിൽ വന്ന് ചെയ്ത് വെച്ച ആർച്ചിന്റെ ഒരു ഡ്യൂപ്ലിക്കേഷൻ കൂടി എടുക്കുക. രണ്ടാമത്തെ ഡ്യൂപ്ലിക്കേഷനിൽ വയർഫ്രെയിം എന്ന മോഡിഫയർ കൊടുക്കുക. അതിന്റെ തിക്നെസ് 0.1 കൊടുക്കുക. ആദ്യത്തെ ക്യൂബിനു ബൂലിയൻ എന്ന മോഡിഫയർ കൊടുത്ത് അതിന്റെ ഒബ്ജക്റ്റ് സെലക്ഷൻ രണ്ടാമത്തെ ഡ്യൂപ്ലിക്കേഷൻ കൊടുക്കുക. ഹിയർ ഈസ് യുവർ ക്രിയേഷൻ.